മൂലോകങ്ങൾക്കും അമ്മയായി വാഴുമെൻ ചോറ്റാനിക്കരയംബികയേ ശ്രീദേവി സരസ്വതി കാളി പേരും കാളി ദുർഗയും നീ തന്നെ അംബികയേ എന്നും ശ്രീഹരിയോടൊത്തു വാഴും ദേവി ശ്രീ മഹാലക്ഷ്മിയും നീയേ ദേവി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അംബികയേ ിഴിയാൻ ചോറ്റാനിക്കരവാഴും നമ്മേ തോറ്റേണം അടിയാതെ ചെമ്മേ മേൽക്കാവിൽ നേവും കൈവല്യമേ നിൻ കണ്ണുന്നില്ലേ ഞങ്ങൾ പഠനം ചെയ്യും നേരം തുണയരുളൂ അമ്മേ ഉയരുണരൂ നിത്യവും നിൻ തിരുഗാഥകൾ പാടാ എത്തുക മാനസതാരിലൻ ദേവി മകം തൊഴുതണയുമിയാക തളിരിതളിൽ സ്വമയമാം തിരുമൊഴികൾ അരുളുക നീ വരതയിതെ എന്നും ഉലകിരിന്നേ ജഗതമ്പേ അഖിലാമ്പേ നടമാടി അനുഗ ചോറ്റാനിക്കരവാഴും വനഭൂവിൽ കണ്ണപ്പനിൻ ഒരു വേടൻ പനവേടൻ എന്നും കാളിക്ക് ഗോബലി നേര്യമായി നൽകി ബലി നൽകി അങ്ങനെ ഒരു രാവിൽ ബലി നൽകിയിടാനായി ഇരയില്ലാതെ കണ്ണപ്പൻ ക്രോധത്തിൽ നിൽക്കെ തന്മകളുടെ അരുമയ പൈനെ വേദം ഭഗവതി അവളുടെ നടയിൽ മൃഗബലിയേക്കാൻ പോകി കൊണ്ടവള നെഞ്ചു മുന്നിൽ സങ്കടം കൊണ്ടവൾ വെടിഞ്ഞു മണ്ണിൽ കണ്ണിന്നു കണ്ണായ പണ്ണിൻ മകൾ പോയ നൊമ്പരം കൊണ്ടവൻ നൊന്തു നിറേ വൈകാതെ സ്വപ്നത്തിൽ വന്നൊരു ദേവിയ കണ്ണപ്പനോടായരുൾ മൊഴിഞ്ഞു നിങ്ങളുടെ വൺമകൾ എന്നോട് കൂടെയുണ്ട് വിധം സങ്കടം വേണ്ട വേണ്ട വൈകാതെ നീയുമൻ ചാരയെത്തും വന്നു വീണ്ടും ഈ പുത്രിയെ കണ്ടുകൊള്ളാം നാളെ മരുഭൂവിൽ ഉയർന്നൊരു ശ്രീകോവിൽ അവിടെ ഞാൻ കുടിക്കൊള്ളും കാളിയായി ജ്വാലാകരാളമദ്യുഗ്രമശേഷാസുരസൂദനം ത്രിശൂലം പാതുനോ ഭീതേർ ഭദ്രകാളി നമോസ്തുതേ ഏറെ നാൾ കഴിഞ്ഞു പോയി ഈ സ്ഥലേ ഒരമ്മയവൾ അണഞ്ഞു തൻകിടാവിനായി കുരുന്നീളം ഉൾനാമറിയാൻ അവിടൊരു ശിലമേൽ കൊണ്ടു അമ്മ തൻ മൂർച്ചയുള്ളൊരായുധാഗ്രം ആ ശിലയിൽ നിന്നും ഉടനടി കണ്ടു മെയ്മുറിയും പോൽ ചെന്നിണവും ഈ കഥ കേട്ടോരായ
ഏടാട്ടു തന്ത്രിയും ജ്യോതിഷനും നീതിൻ പൊരുളറിഞ്ഞു. അമ്മയ്ക്ക് നൽകി ചിരട്ട നിവേദ്യം 1000 അങ്ങിരി കേൾക്കാവായി. അദ്വൈത വേദാന്ത സാരാംശമോദിയ ശ്രീ ശങ്കരൻ തന്റെയുള്ളിൽ മലയാള മണ്ണിൽ ഒരു സരസ്വതി ക്ഷേത്രം ഇല്ലെന്ന ദുഃഖമുണ്ടായി. ഇതിന് പരിഹാരമറിയുവാൻ ശ്രീ ശങ്കരൻ പണ്ട് കുടജാദ്രിയിൽ തവം തോറ്റു. തപസ്സിനൊടുവിൽ സരസ്വതി ദേവി ശ്രീ ശങ്കരനു പ്രത്യക്ഷയായി വരം നൽകി. വിട്ട് ഞാൻ വരാം നിൻ കൂടെയ കേരള മണ്ണിലേക്കായി. തിരികെ നോക്കാതെ